ഒരു സാധാരണ പേനാക്കത്തിയും വടിവാളുമൊക്കെ പോലെ ഇന്ന് സാധാരണക്കാരനായ ആര് വിചാരിച്ചാലും സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു ആയുധമായി മാറിയിരിക്കുകയാണ് തോക്ക്. ഇത് നിർമ്മിക്കുന്ന ശാലകളും ഇന്ന് കൂടി വരികയാണ്. ഇത്തരത്തിൽ ചെറിയ കൈത്തോക്കുകൾ മുതൽ AK-47 വരെയുള്ള തോക്കുകളുടെ നിർമ്മാണത്തിലൂടെ രാജ്യത്തിന് അകത്തും പുറത്തും കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ബീഹാറിലെ മുംഗർ ജില്ല. തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണിയും വിൽപ്പനയും എല്ലാം തകൃതിയായി നടക്കുന്ന ബീഹാറിന്റെ തലസ്ഥാന നഗരമായ പട്നയിൽ നിന്ന് 150 കിലോമീറ്ററിലേറെ അകലെയാണ് ഈ ജില്ല. നിയമപരമായി പ്രവർത്തിക്കുന്ന തോക്ക് നിർമ്മാണശാലകളും ഇവിടെയുണ്ട്. നാടൻ തോക്കുകൾ മുതൽ അത്യാധുനിക AK-47, AK-57 തോക്കുകൾ വരെ മുംഗറിൽ സുലഭമായി ലഭിക്കും. ചെറുതും വലുതുമായ ഒട്ടേറെ തോക്ക് നിർമ്മാണശാലകളും ഇവിടെ പ്രവർത്തിക്കുന്നു. കൃത്യം 1 മാസം മുൻപ് 7 അനധികൃത തോക്ക് നിർമ്മാണശാലകളാണ് പോലീസ് സംഘം ഇവിടെ കണ്ടെത്തിയത്. ഇടയ്ക്കിടെ ഇവിടെ ചില ഫാക്ടറികൾ റെയ്ഡ് ചെയ്ത് പ്രതികളെ പിടികൂടിയെന്ന വാർത്തകൾ പുറത്തു വരാറുള്ളത് പതിവാണ്. എന്നാൽ അനധികൃതമായി നിർമ്മിക്കുന്ന പുതിയ തോക്കുകൾ ഓരോ ദിവസവും മുംഗറിൽ നിന്ന് പലയിടത്തേക്കും കടത്തപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജൂൺ 29 നടന്ന റെയ്ഡിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും റിപ്പോർട്ടുകളുണ്ട്. സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടുന്നതാണ് ഈ സംഘങ്ങൾ. പോലീസിനെയും അധികൃതരുടെയും കണ്ണുവെട്ടിച്ച് പലതരത്തിലുള്ള തോക്കുകളാണ് ഇവർ നിർമ്മിച്ച് കടത്തുന്നത്. വർഷങ്ങളായി നിയമപരമായി പ്രവർത്തിക്കുന്ന തോക്ക് നിർമ്മാണശാലകളും മുംഗറിലുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം നിലവിൽ ഇവയുടെ എണ്ണം വളരെ ചുരുക്കമാണ്. പക്ഷേ ഇത്തരം സ്ഥാപനങ്ങളെക്കാൾ അനധികൃത തോക്ക് നിർമ്മാതാക്കളുടെ എണ്ണമാണ് കൂടുതൽ. എയർ റൈഫിളുകളും എയർ പിസ്റ്റലുകളും നിർമ്മിക്കാൻ തങ്ങളെ അനുവദിക്കണമെന്ന് നിയമപരമായി പ്രവർത്തിക്കുന്ന നിർമ്മാണശാലകൾ പോലും ഈ വർഷം ആദ്യം ആവശ്യപ്പെട്ടിരുന്നു. ഷൂട്ടിംഗ് മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന തോക്കുകൾ വളരെ തുച്ഛമായ നിരക്കിൽ തങ്ങൾക്ക് നിർമ്മിച്ചു നൽകാനാകുമെന്നും നിർമ്മാതാക്കൾ അവകാശപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലൈസൻസ് പോലുമില്ലാതെ അനധികൃതമായി മാരകമായ തോക്കുകൾ മുംഗറിലെ അനധികൃത ശാലകൾ നിർമ്മിക്കുന്നത്. ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് ഇത്രയും വലിയൊരു അനീതി നടക്കുന്നത് എന്നത് ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. ബീഹാറിലെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ അനധികൃത തോക്ക് നിർമ്മാണശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുംഗർ, സിവാൻ, അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ. ഗുണ്ടാ സംഘങ്ങൾ, ഇടനിലക്കാർ, ചെറിയ കുറ്റവാളികൾ, രാഷ്ട്രീയക്കാർ, ക്രിമിനൽ രേഖകളില്ലാത്ത വ്യക്തികൾ എന്നിവരിലേക്ക് എത്തുന്ന ഫാക്ടറി ഉടമകളുമായി ബന്ധപ്പെട്ട ഡീലർമാരുടെയും സബ് ഡീലർമാരുടെയും വിൽപ്പനക്കാരുടെയും ഒരു ശൃംഖല തന്നെയുണ്ട് ഇവിടെ. സ്റ്റീൽ, സ്പ്രിങ്സ് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ മാർക്കറ്റിൽ എളുപ്പത്തിൽ ലഭ്യമാണ്. ഒരു മുറിയും ലാത്ത് മെഷീനും ഉണ്ട് എങ്കിൽ തോക്ക് നിർമ്മാതാവിനോട് എത്ര തോക്കുകൾ വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതിയാവും. കോതമംഗലത്ത് മാനസ എന്ന യുവതിയെ വെടിവെച്ചു കൊന്ന രാഖിൽ തോക്ക് സംഘടിപ്പിച്ചത് ബീഹാറിൽ മുംഗറിൽ നിന്നാണോ എന്ന് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കണ്ണൂർ മേലൂർ സ്വദേശിയായ രാഖിൽ ബീഹാറിലേക്ക് യാത്ര ചെയ്തെന്ന വിവരമാണ് തോക്കിന്റെ ഉറവിടം മുംഗറാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നത്. പോലീസിന് പോലും കടന്നു ചെല്ലാൻ പ്രയാസമുള്ള ഒരു പ്രദേശമാണ് മുംഗർ എന്നാണ് പറയപ്പെടുന്നത്. നേതാക്കന്മാരും സർക്കാരും ഒക്കെ ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണോ അതോ മനഃപൂർവ്വം ഇതിനെല്ലാമെതിരെ കണ്ണടയ്ക്കുകയാണോ എന്നത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സ് വഴി ഞങ്ങളെ അറിയിക്കുക.